ഹാർവസ്റ്റ് ടിവിയുടെ ഫ്ലാഷ് ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഹാർവസ്റ്റ് ടിവി സംപ്രേഷണം ആരംഭിച്ചിട്ട് 50 നാൾ പിന്നിടുന്നു. അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ബോംബ് ടിവി റോക്കോ സെറ്റ് ബോക്സിലൂടെ ഹാർവസ്റ്റ് ടിവി ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ സമക്ഷം എത്തിക്കുന്നു. കാനഡയിലുള്ള LRBN നെറ്റ്വർക്കും അമേരിക്കയിലുള്ള മലയാളം ടെലിവിഷനും ഈ സംരംഭത്തിന് പങ്കാളികളാണ്. ഹാർവസ്റ്റ് ടിവി എല്ലാ ആഴ്ചയും ഗോസ്പൽ വാർത്തകൾ ആരംഭിക്കുന്ന വിവരം സസന്തോഷം അറിയിക്കുന്നു. വാർത്തകൾ വിശദമായി. ഹാർവസ്റ്റ് ടിവി വിവിധ ഭാഷകളിലായി ആരംഭിച്ച ബഹുഭാഷാ ക്രിസ്ത്യൻ ചാനലാണ്. ഇതൊരുപക്ഷെ ഇത്തരത്തിലൊരു സംരംഭം കേരളത്തിൽ ആദ്യമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിവിധ ഭാഷകളിൽ ക്രിസ്ത്യൻ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങൾ എത്തിക്കുന്നതിന് പുറമെ ദേശീയവും അന്തർദേശീയവുമായ സുവിശേഷകരെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ സമക്ഷം എത്തിക്കുന്നതിന് ഈ ബഹുഭാഷാ സംരംഭത്തിന് സാധിച്ചിട്ടുണ്ട്. God is with you. Who can come against 60 hundredfold believers are falling into immorality. So who is he? Well, he operates different. Or is duniya ke andar keval prem reh jaye. Harvest TV 50 naal pinnidna avasarathil ee channel node priyapetta prekshakar nalgi veruna pindunayum sahakaranamum njangal krithagnathayode smarikkunnu. Oppam priyapetta prekshakarude prarthana thudarnum ee channel nodoppam undaganamennu pratheekshikkukayum cheyyunnu. In these last days, I firmly believe that Harvest TV is bringing the gospel to the doorsteps of millions of people. They have programs in various languages, and the messages by many people of God. These messages are transforming lives and changing lives, bringing hope to the hopeless, and many are being blessed by the programs in this television channel. It is a full gospel channel. And I wish them the very best so that they can see into the kingdom of God. ആത്മീയമായിട്ട് നല്ല പ്രബോധനങ്ങളും നല്ല പ്രഭാഷണങ്ങളൊക്കെ ഉണ്ട്. കേൾക്കുന്ന നല്ലതാണ്. ആത്മീയമായിട്ട് നല്ല ഒരു ഉന്മേഷം നൽകുന്നതാണ്. നല്ല ക്വാളിറ്റിയാണ്. നല്ല ക്വാളിറ്റി പ്രഭാഷണങ്ങളും ക്വാളിറ്റി പ്രോഗ്രാംസും അതിലും ഉണ്ട്. ഹാർവസ്റ്റ് ടിവി കാണാറുണ്ട്. വളരെ നല്ല ഒരു ചാനലാണത്. ഭവനത്തിലിരുന്നു കൊണ്ട് തന്നെ വേദപുസ്തകത്തിൽ വളരെയധികം സത്യങ്ങൾ കേൾക്കുന്നതിനും നല്ല നല്ല ഗാനങ്ങൾ കേൾക്കുവാനും ദൈവകൃപ അനുഭവിക്കുന്നതിനും സാധിക്കുന്നുണ്ട്. Since a month I've been watching Harvest Channel. Most of all, I like the biblical movies and all the Bible stories coming alive. Christian cartoons are also very interesting. So I encourage all children to watch this channel. Salvation Army സഭയുടെ സ്ഥാപകനും അതിൻ്റെ പ്രഥമ ജനറലുമായിരുന്ന വില്യം ബൂത്ത് തൻ്റെ പ്രസംഗത്തിൽ പ്രകാരം പറഞ്ഞു, ഒരു സെക്കൻഡിൽ ഒരാത്മാവ് മരിക്കുന്നു. പാപ അഗ്നിയിൽ കിടന്ന് ആത്മാക്കൾ വെന്തു മരിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന രക്ഷയിൽ സംതൃപ്തരായി മാറി നിൽക്കാതെ ആ അഗ്നിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആത്മാക്കളെ അതിൽ നിന്ന് വലിച്ചെടുക്കുന്നതിൽ വ്യാപൃതരാകുക എങ്കിൽ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന ബിരുദം നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായും ഈ വലിയ ശുശ്രൂഷ ഏറ്റെടുക്കുവാൻ സഹോദരൻ ബി വി ജോർജും ഹാർവസ്റ്റ് ടി വി ചാനലും നടത്തുന്ന പ്രയത്നത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും. വളരെ നല്ല അഭിപ്രായമാണ്. മറ്റുള്ള പ്രോഗ്രാമിനേക്കാൾ തീർച്ചയായും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ നടക്കുന്ന പ്രോഗ്രാമുകൾ ഈ ചാനലിൽ കൂടി കാണുവാൻ നമുക്ക് ഇടയാകുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. ഹാർവസ്റ്റ് ചാനൽ കാണുന്നതിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിന് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളാണ്. ഓരോ ദിവസവും ദൈവവചനം കേൾക്കുവാനും ദൈവികമായ സമാധാനം പ്രാപിക്കുവാനും ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഹാർവസ്റ്റ് വഴി വളരെയധികം സഹായമാകുന്നു. ഇതൊരു ജാതിക്കും ഭാഷയ്ക്കും അതീതമായി പ്രവർത്തിക്കുന്ന ഒരു ചാനലാണല്ലോ. അത് ദൈവത്തിൻ്റെ നാമം ഉയർത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സഭാവിഭാഗങ്ങളെ എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തി ചെയ്ത ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് കാണാനുള്ള താല്പര്യം കൂടുതലാണ്. മറ്റ് പരിപാടികളിൽ നിന്നൊക്കെ മാറി വ്യത്യസ്തമായിട്ട് ക്രിസ്ത്യൻ
പാട്ടുകളും അതുപോലെയുള്ള മനോഹരമായിട്ടുള്ള പ്രസംഗങ്ങളും ഒക്കെ കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് ആത്മീകമായിട്ടും മാനസികമായിട്ടുമുള്ള ഒരുപാട് നന്മ ലഭിക്കുന്നു എന്നുള്ളത് പറയുന്നതിൽ ഒരു പ്രശ്നമില്ല. വളരെ നല്ല പരിപാടികളാണ് ആസൂത്രണം ചെയ്തത്. അതുപോലെ മനോഹരമായിട്ടുള്ള സിനിമകളും ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസും ഒക്കെ കാണിക്കുന്നുണ്ട്. അതുമെല്ലാം കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതാണ്. മറ്റ് ചാനൽസിനെയും കാട്ടി ഒരു വിഭിന്നമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. വളരെ സന്തോഷമാണ്. I'm glad that Harvest TV is such a great blessing for Kerala as well as the nation of India. I'm so grateful to get the word of God into my living room every day. It's such a blessing and it's such a presence of God every time that I turn on Harvest TV. I pray that God continue to bless Harvest TV. I love Harvest TV. അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ബെസ്റ്റ് ഓഫ് മലയാളം ടി വി അഥവാ ബോം ടി വിയുടെ റോക്കു സെറ്റ് ബോക്സ് ആണ് ഞങ്ങളുടെ ചാനലിനെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ എത്തിക്കുന്നത്. ബോം ടി വിയുടെ ഈ റോക്കു സെറ്റ് ബോക്സിന്റെ പ്രവർത്തകരോടും അതിന്റെ സാങ്കേതിക വൈദഗ്ധ്യത്തോടും ഞങ്ങൾ ഈ നിമിഷം കടപ്പെട്ടിരിക്കുന്നു. അമേരിക്ക ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബോം ടി വിയുടെ റോക്കു സെറ്റ് ടോപ്പ് ബോക്സിലൂടെ ഹാർവസ്റ്റ് ടി വിയും ലോകമെമ്പാടും എത്തുന്നു. IPTVയിലൂടെ നിരവധി ചാനലുകളെ ആഗോളതലത്തിൽ എത്തിക്കുന്ന ബോം ടി വി ഹാർവസ്റ്റ് ടി വിയെയും ലോകം മുഴുവൻ എത്തിക്കുന്നതിൻ്റെ പണിപ്പുരയിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ലോഗിൻ ചെയ്യുക www.bomtv.com. കാനഡയിലെ LRBN നെറ്റ്വർക്കും അമേരിക്കയിലെ മലയാളം ടെലിവിഷനും ഹാർവസ്റ്റ് ടി വിയുടെ ഈ പ്രവർത്തനത്തിന് പങ്കാളികളാണ്. ഈ സംരംഭത്തിന് പങ്കാളികളാകുന്ന ഏവരെയും ഞങ്ങൾ കൃതജ്ഞതയോടെ ഈ 50-ാം നാൾ സ്മരിക്കുന്നു. ഹാർവസ്റ്റ് ടി വി എല്ലാ ആഴ്ചയും ഒരു ഗോസ്പൽ വാർത്തകൾ എന്ന പരിപാടി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഗോസ്പൽ വിശേഷങ്ങൾ ഞങ്ങളുടെ ഈ ഹാർവസ്റ്റ് ടി വിയുടെ ഗോസ്പൽ ന്യൂസിലൂടെ പങ്കുവയ്ക്കാം. നിങ്ങളുടെ ഗോസ്പൽ വിശേഷങ്ങൾ ഞങ്ങളുടെ ഗോസ്പൽ വാർത്തകളിലൂടെ പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 0471-30-79-797. മൊബൈൽ നമ്പർ 9349677977. ഹാർവസ്റ്റ് ടി വിയുടെ ഈ 50 ദിവസങ്ങൾ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു പറ്റാൻ പറ്റിയ അവസരങ്ങളായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും പ്രാർത്ഥനയും ഈ ചാനലിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആവശ്യമാണ്. ദൈവനാമത്തിൽ നിങ്ങളുടെ പ്രതീക്ഷയും സഹകരണവും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഹാർവസ്റ്റ് ടി വിയുടെ മുന്നോട്ടുള്ള യാത്രയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു.